രാവിലെ തന്നെ ഒരു ചങ്ങായി ഫ്രഷ് മീൻ വാങ്ങണം എന്ന് പറഞ്ഞു കണ്ട് ബേപ്പൂര് കൊണ്ടുപോയതാണ് സുഹൃത്തുക്കൾ. അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ചയാണ്. ക്രഷറിലൊക്കെ കാണുന്നത് പോലത്തെ ഒരു യന്ത്രത്തിൽ ഐസ് ഇങ്ങനെ മേപ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ മില്ലൊക്കെ കാണുന്നത് പോലത്തെ ഒരു ട്യൂബിലൂടെ ഐസ് ബോട്ടിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇതൊരു വലിയ ബോട്ടാണ്. ഇത് ഉൾക്കടലിൽ പോയാൽ 15-20 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരിക. അപ്പോൾ അത്ര ദിവസം മീനിന് കേടുകൂടാതെ തിരിച്ച് ഈ കരയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഐസ് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ഇതിനുള്ളിൽ ഒരുപാട് അറകളുണ്ട്. ഐസ് സൂക്ഷിച്ച് വെക്കാനും മീൻ സൂക്ഷിച്ച് വെക്കാനൊക്കെ ആയിട്ട് ഒരുപാട് അറകളുണ്ട്. അപ്പോൾ മീനൊക്കെ ഫുള്ളാക്കിയിട്ട് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവർ തിരിച്ചറിയുകയുള്ളൂ. പിന്നെ ഇതിലുള്ള പണിക്കാരവസ്ഥ, മാസത്തിൽ 2 ദിവസമാണ് ഇതിലുള്ളൊരു സുഹൃത്ത് വീട്ടിൽ നിന്നിട്ടുള്ളത്. അപ്പോൾ 15 ദിവസം കഴിഞ്ഞപ്പോൾ 2 ദിവസം റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും പോവുകയാണ്. അപ്പോൾ ഇവർക്കുള്ള ഭക്ഷണം പാകം ചെയ്യാനുള്ള ഒരു കിച്ചണാണ് ഈ കാണുന്നത്. 15 ദിവസത്തേക്കുള്ള ബ്രെഡ്, പഴം, വെള്ളം എല്ലാം കരുതിയിട്ടാണ് ഇവർ ഉൾക്കടലിലേക്ക് പോകുക. അപ്പോൾ കൈക്ക് ടേബിളിന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ പൊരിച്ചിട്ടും പൊള്ളിച്ചിട്ടും കരിച്ചിട്ടും ധരിച്ചിട്ടൊക്കെ വരുന്ന സാധനത്തിനെ കരയിലെത്തിക്കുന്നതിന്റെ പിന്നിൽ ഒരുപാട് ആളുകളുടെ അധ്വാനമുണ്ട്.